ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു എജിടെക് ഫോർ യു. ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളതൊരു പഴയ 5.1 ആംപ്ലിഫയർ ആണ്. 5 വർഷം വരെ ആകുന്നു ഇത് അസംബിൾ ചെയ്തിട്ട്. പഴയ മോഡൽ ജിടെക്കിൻ്റെ ക്യാബിനറ്റൊക്കെയാണ്. ഇത് വീട്ടിൽ ഞാൻ യൂസ് ചെയ്യുന്ന ആംപ്ലിഫയർ ആണ്. വീട്ടിൽ അനിയനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുകയാണ്. ഒരു കാര്യം കൂടെ ആദ്യമേ പറഞ്ഞോട്ടെ, എൻ്റെ വയറിങ്ങും കാര്യങ്ങളൊന്നും അത്ര ഒരു പെർഫെക്റ്റ് ആയിട്ടല്ല ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സ്വന്തം ആവശ്യമായതുകൊണ്ട് ജസ്റ്റ് ഒന്നും അങ്ങനെ ആയിട്ട് ഒതുക്കിയിട്ടൊന്നുമില്ല. കണക്ഷനും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, ഇതിൻ്റെ ആദ്യമായിട്ട് ഇതിൻ്റെ സബിൻ്റെ ബോർഡ് ഒന്ന് പരിചയപ്പെടാം. ഇത് ശക്തി എന്നുള്ള ഒരു ബ്രാൻഡ്, അതിൻ്റെ 8 ട്രാൻസിസ്റ്റർ 52001943 ട്രാൻസിസ്റ്റർ എന്ന സബ് ആംപ്ലിഫയർ ബോർഡാണ്. അതുപോലെ TDA 2030 വരുന്ന 5 ചാനലിൽ, അതായത് TDA 2030 ബ്രിഡ്ജ് ചെയ്ത് വരുന്ന 5 ബോർഡാണ്. 2 വെച്ച് ബ്രിഡ്ജ് ചെയ്ത് വരുന്ന 5 ബോർഡാണ്. 5 ചാനലത്തേക്കുണ്ട് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ജിടെക്കിൻ്റെ കിറ്റാണ് 5.1. അത് അനലോഗ് ഇൻപുട്ട്. ഇതിൻ്റെ ഔട്ട്പുട്ട് സെക്ഷനാണ്. ഔട്ട്പുട്ട് എല്ലാ ചാനലിലത്തേക്കുമുള്ള ഔട്ട്പുട്ടിൽ 16 വോൾട്ട് 1000 EFൻ്റെ ഒരു കപ്പാസിറ്റർ ഓരോന്നും കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇതാണ് ഇതിൻ്റെ ട്രാൻസ്ഫോമർ. ഫ്രണ്ട്സ്, ഞാനിതിൽ യൂസ് ചെയ്യുന്ന ട്രാൻസ്ഫോമർ ഒരു മലേഷ്യൻ സോണിയുടെ ഒരു സെറ്റ് ഡക്കി എന്നുള്ള ട്രാൻസ്ഫോമറാണ്. പിന്നെ ഈ വെച്ചിരിക്കുന്ന 2 SMBs ഈ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ട് വരുന്ന 110 വോൾട്ടിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. സബിൻ്റെ ടൈമിംഗ് റിലേ ഔട്ട്പുട്ടിന് വേണ്ടിയിട്ടും പിന്നെ ഈ ഫാന് കാര്യങ്ങൾ അതിന് വേണ്ടിയിട്ടാണ്. സ്പീക്കർ പ്രൊട്ടക്ഷൻ പാരമാണ് ആ ടൈമിംഗ് റിലേ ഇട്ടേക്കുന്നത്. സ്പീക്കർ പ്രൊട്ടക്ഷൻ പാരാവില്ല ഒന്നും, എന്നാലും അന്ന് അത് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇതാണ് അതിൻ്റെ പവറിന് DC ഫിൽറ്ററിന് വേണ്ടിയിട്ടുണ്ട് 50 ആംപിയറിൻ്റെ ഒരു ബ്രിഡ്ജ് റെക്ടിഫയറും അതിൻ്റെ സാർവയുടെ 2 കപ്പാസിറ്റർ. പിന്നെ സറൗണ്ട് ചാനലിന് വേണ്ടിയിട്ട് 12 ഫിൽറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള കമ്പോണൻസ് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പവർ എല്ലാ കാര്യങ്ങളെല്ലാം അതിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാ സറൗണ്ട് ചാനലിൻ്റെ ബോർഡിലും ഓരോ പ്രീസെറ്റ് ഇട്ടിട്ടുണ്ട് അതിൻ്റെ ഗെയിൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഫ്രണ്ട്സ്, അതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ കാണാൻ കുറച്ചൊരു ഭംഗി കുറവുണ്ടെങ്കിലും ആൾ പുലിയാണ് കേട്ടോ. അത് ആ ട്രാൻസ്ഫോമറിൻ്റെ പവറാണെന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഷാർപ്പായിട്ടുള്ള കറണ്ട് ഔട്ട്പുട്ട് ഉള്ളതുകൊണ്ട് പെർഫെക്റ്റാണ്. പിന്നെ ഞാനിതിൽ യൂസ് ചെയ്യുന്നത് JBLൻ്റെ 12 ഇഞ്ച് സബ്ബാണ്. പക്ഷെ അതിന് ഇതിൻ്റെ ഈ ബോർഡിൻ്റെ ആവശ്യമില്ല. ഒരു 6 ട്രാൻസിസ്റ്റർ മോണോ ബോർഡ് മതിയാവും. പക്ഷേ ഈ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് കൂടുതലായതുകൊണ്ടാണ് ഇത് വെച്ചത്. അന്ന് സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡ് വയ്ക്കുന്നതിന് പകരം ഒരു ടൈമിംഗ് റിലേ വെച്ചു. സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡിനകത്തൊന്നും വെക്കാൻ സ്പേസ് ഇല്ല. ഫുള്ളായിട്ട് സാധനങ്ങളിങ്ങനെ നിരത്തി വെച്ചേക്കാണ്. അതുപോലെ ഫാന് 3 ഫാന് വെച്ചിട്ടുണ്ട് കൂളിങ്ങിന് വേണ്ടിയിട്ട്. ഒരു ആംപ്ലിഫയർ ബോർഡ് എത്ര വാട്ട്സിൻ്റെ ആണെങ്കിലും ഒരു ആംപ്ലിഫയർ ബോർഡ് അതിന് കൃത്യമായിട്ടുള്ള പെർഫോമൻസ് നമുക്ക് കിട്ടുന്നത് നല്ലൊരു പ്രീ ആംപ്ലിഫയർ, അതിന് പ്രീ സെക്ഷനും നല്ല ക്വാളിറ്റി ഉള്ള സ്പീക്കേഴ്സുമാണ്. ഇത് രണ്ടും പെർഫെക്റ്റാണ്. അതിൻ്റെ വോൾട്ടേജും പെർഫെക്റ്റായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നല്ല ഔട്ട്പുട്ട് കിട്ടും. ഇത് ഞാൻ യൂസ് ചെയ്യുന്ന JBLൻ്റെ 1200 വാട്ട്സ് സബ്ബും അതുപോലെ സറൗണ്ടിന് വേണ്ടി യൂസ് ചെയ്തിരുന്ന സോണിയുടെ സ്പീക്കറുമാണ്. സോണിയുടെ സ്പീക്കർ പഴയത് മേടിച്ചതാണ്. സബ്ബ് പുതിയതിനേക്കാളും വരെ സോണിയുടെ പഴയ സ്പീക്കർ മേടിച്ചപ്പോൾ. പക്ഷേ സോണിയുടെ ക്വാളിറ്റി ഒരു രക്ഷയില്ലാത്ത നല്ല ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെയാണ് ബ്രാൻഡിൽ നല്ല ക്വാളിറ്റിയുള്ള സ്പീക്കർ വെച്ച് നമ്മൾ ചെയ്യുന്ന ആംപ്ലിഫയറിന് ഇത്രയും പെർഫെക്ഷൻ കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് മൈ ചാനൽ. ഓക്കെ, താങ്ക് യു ഫ്രണ്ട്സ്.